നമസ്കാരം. അമേരിക്കയിലെ താങ്ക്സ് ഗീവിംഗ് ചടങ്ങിൽ ഏകദേശം 45 മില്യൺ ടർക്കികളെയാണ് കൊല്ലുന്നത്. അതുപോലെ തന്നെ അമേരിക്കയിൽ ക്രിസ്മസിനും 25 മില്യൺ ടർക്കികളാണ് കൊല്ലപ്പെടുന്നത്. ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനായി എല്ലാ വർഷവും 30 മില്യൺ മരങ്ങളാണ് വെട്ടിനശിപ്പിക്കുന്നത്. ഇതോടൊപ്പം ഇവർ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ ക്രിസ്മസ് ട്രീകളും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇത് അന്തരീക്ഷത്തെ കൂടുതൽ മലിനമാക്കുന്നതാണ്. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനമായ ജൂലൈ 4 ഏകദേശം 1 ബില്യൺ വില മതിക്കുന്ന പടക്കങ്ങൾ പൊട്ടിച്ചാണ് അവർ ആഘോഷിക്കുന്നത്. അതായത് ഇന്ത്യ ഒരു വർഷം ഉപയോഗിക്കുന്നതിൻ്റെ 5 മടങ്ങ് കൂടുതൽ പടക്കം അവർ ഒരു ദിവസം ഉപയോഗിക്കുന്നു. ചൈനക്കാരും ഒട്ടും മോശമല്ല. പുതുവത്സരം ആഘോഷിക്കാനായി അമേരിക്ക ഉപയോഗിക്കുന്നതിനേക്കാൾ പടക്കങ്ങൾ ചൈന ഉപയോഗിക്കുന്നു. ലോകമെമ്പാടും പുതുവത്സര ആഘോഷങ്ങൾക്കായി ബില്യൺ കണക്കിന് പടക്കങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഭൂമിയിലെ ഒരേ ഒരു പരിസ്ഥിതി സൗഹൃദ ഉത്സവമാണ് ഹിന്ദു ഉത്സവങ്ങൾ. ഇത് പറയാൻ കാരണവുമുണ്ട്. മിക്ക ഹിന്ദുക്കളും ഉത്സവങ്ങളിൽ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ കഴിക്കാറുള്ളൂ. എന്നാൽ മറ്റെല്ലാ മതങ്ങളിലും മാംസം ഒരു ഉത്സവത്തിലോ അല്ലെങ്കിൽ ആഘോഷത്തിനോ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവമാണ്. എന്നാൽ മലിനീകരണം എന്ന് പറഞ്ഞ് അപകീർത്തിപ്പെടുത്തുന്നത് ഹിന്ദു ഉത്സവങ്ങളെ മാത്രമാണ്. നമ്മുടെ ഹോളി ജലമലിനീകരണം ഉണ്ടാക്കുമത്രേ. അതിനാൽ ഹോളിയിൽ വെള്ളം ഉപയോഗിക്കരുത്. ഗണേശോത്സവത്തിന് ഗണേശ വിഗ്രഹം നിമജ്ജനം ചെയ്താൽ നദി മലിനീകരണം ഉണ്ടാകുമത്രേ. അതിനാൽ അത് തടയണം പോലും. ദസറയ്ക്ക് കലാപങ്ങൾ ലൈംഗിക ദുരുപയോഗങ്ങൾ നടക്കുമത്രേ. അതിനാൽ ദാണ്ഡിയ നൃത്തം വേണ്ട. ദുർഗാ വിഗ്രഹ നിമജ്ജനം പാടില്ല, കാരണം നദി മലിനീകരണം. ദീപാവലിക്ക് വായു മലിനീകരണം, അതിനാൽ പടക്കം പൊട്ടിക്കരുത്. അമേരിക്കയിലും ചൈനയിലുമൊക്കെ നടക്കുന്നതിൻ്റെ 20% പോലും മലിനീകരണം ഹിന്ദു ഉത്സവങ്ങളിൽ ഇന്ത്യയിൽ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹിന്ദു സമുദായങ്ങളെ മാത്രം ഉന്നം വയ്ക്കുന്നവർക്ക് വ്യക്തമായ മറുപടി കൊടുക്കണം. നമ്മുടെ ദീപാവലി ഉത്സവങ്ങൾ ആഘോഷിക്കുന്നതിൽ നിന്ന് പിന്തിരിക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ അവഗണിക്കുക. ഹിന്ദുക്കൾ പ്രകൃതിയെ ആരാധിക്കുകയും എല്ലാ ഉത്സവങ്ങളും പ്രകൃതി ആരാധനയിൽ നിന്ന് പിറവിയെടുക്കുകയും ചെയ്യുന്നതിനാൽ ഹൈന്ദവ ആഘോഷങ്ങൾ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നില്ല. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.